നമസ്കാരം. 2020-21 അധ്യയന വർഷത്തിൽ അഡ്മിഷൻ എടുത്ത് ഗവൺമെൻറ് കോളേജ് തൃപ്പൂണിത്തുറയിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ഡിഗ്രി PG വിദ്യാർത്ഥികളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യം ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഡോക്ടർ ഷീബ വി ഐസക്. നമ്മുടെ കോളേജിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപികയാണ്. അധ്യാപനത്തോടൊപ്പം തന്നെ സ്കോളർഷിപ്പിൻ്റെ നോഡൽ ഓഫീസർ എന്ന ചുമതലയും എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഉദ്ദേശം സ്കോളർഷിപ്പുകളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ജനറൽ അവെയർനെസ് നൽകുക എന്നതാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ ലെവലിലോട്ടാണ് നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഹയർ എഡ്യൂക്കേഷൻ ലെവലായ ഡിഗ്രി തലത്തിലും PG തലത്തിലും ഗവൺമെൻറ് ഒരുപാട് സ്കോളർഷിപ്പുകൾ അവെയില് ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇത്തരം സ്കോളർഷിപ്പുകൾ എങ്ങനെയാണ് അവെയില് ചെയ്യേണ്ടത്, ഏതെല്ലാം തരത്തിലുള്ള സ്കോളർഷിപ്പുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, അതിന് അപ്ലൈ ചെയ്യേണ്ട രീതികൾ എന്തൊക്കെയാണ്, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്തൊക്കെയാണ്, ഇത്തരം സ്കോളർഷിപ്പുകൾ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ വളരെ ചുരുക്ക രൂപത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് 3 വെബ്സൈറ്റുകളാണ്. നമ്മളുടെ പാരന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഡയറക്ടറേറ്റ് ഓഫ് കൊളീജിയേറ്റ് എഡ്യൂക്കേഷനാണ്. ആ പാരന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വെബ്സൈറ്റാണ് നിങ്ങൾക്ക് ഞാൻ ആദ്യമായിട്ട് തന്നെ പരിചയപ്പെടുത്തുന്നത്. www.collegiateedu.kerala.gov.in. ഈ പാരന്റ് വെബ്സൈറ്റിൽ നിങ്ങൾ പ്രവേശിച്ച് കഴിയുമ്പോൾ അവിടെ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞ ഒരു ലിങ്ക് കാണും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വെബ്സൈറ്റിലോട്ട് പ്രവേശിക്കാനായിട്ട് കഴിയും. dceScholarship.kerala.gov.in. 3rd ഒരു വെബ്സൈറ്റ് കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. www.scholarships.gov.in. ഈ 3 വെബ്സൈറ്റുകളാണ് നമ്മൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ബ്രൗസ് ചെയ്ത് നോക്കേണ്ടത്. കൊളീജിയേറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്കോളർഷിപ്പ് പോർട്ടലായ ഓൺലൈൻ സ്കോളർഷിപ്സ് എന്ന് പറയുന്ന വെബ്സൈറ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. www.dceScholarship.kerala.gov.in. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ സ്കോളർഷിപ്പുകളുടെ ഒരു ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും. 15 സ്കോളർഷിപ്പുകൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് ഫോർ മൈനോറിറ്റീസ്, സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്, സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പ്, ഡിസ്ട്രിക്ട് മെറിറ്റ് സ്കോളർഷിപ്പ്, മെറിറ്റ് സ്കോളർഷിപ്പ്, സുവർണ ജൂബിലി മെറിറ്റ് സ്കോളർഷിപ്പ് തുടങ്ങി നിരവധി സ്കോളർഷിപ്പുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഓരോ സ്കോളർഷിപ്പ് ലിങ്കിലും ക്ലിക്ക് ചെയ്താൽ സ്കോളർഷിപ്പ് എമൗണ്ടും എലിജിബിലിറ്റി കണ്ടീഷനും മറ്റ് റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനും നമുക്ക് അറിയാൻ സാധിക്കും. അവിടെ നിന്ന് തന്നെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും സാധിക്കും. എങ്ങനെയാണ് സ്കോളർഷിപ്പുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്താണ്, കോളേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രൊസീജിയേഴ്സാണ് എന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ആദ്യത്തെ നടപടി, സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുന്ന ഓരോ കുട്ടിയും അവരവരുടെ എലിജിബിലിറ്റി അനുസരിച്ച് ഏത് സ്കോളർഷിപ്പാണോ എന്നത് തിരഞ്ഞെടുക്കുക എന്നതാണ്. സ്കോളർഷിപ്പിൻ്റെ പേര് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഓൺലൈനായി സ്കോളർഷിപ്പിന് വേണ്ടി അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ആവശ്യമുള്ള ഡോക്യുമെൻസും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഓൺലൈനായി സക്സസ്ഫുള്ളായി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് പ്രിൻ്റ് എടുത്ത് അനുബന്ധ രേഖകൾ സഹിതം കോളേജ് ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിസീവ് ചെയ്തതിന് ശേഷം കോളേജ് ഓഫീസിൽ വെരിഫൈ ചെയ്ത് അതോറിറ്റീസിന് ഫോർവേഡ് ചെയ്യുന്നതാണ്. ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ, സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്തു എന്ന് കരുതി എല്ലാവർക്കും സ്കോളർഷിപ്പിന് സെലക്ഷൻ കിട്ടിക്കൊള്ളണമെന്നില്ല.
ഓരോ സ്കോളർഷിപ്പിനും ഗവൺമെൻറ് ഓരോ തരത്തിലുള്ള സെലക്ഷൻ ക്രൈറ്റീരിയ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് സെലക്ഷൻ ലഭിക്കുക. ഇത്രയുമാണ് സ്കോളർഷിപ്പിനെ കുറിച്ച് ജനറലായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓരോ സ്കോളർഷിപ്പിനെ കുറിച്ചും കൂടുതലായി വിവരങ്ങൾ അറിയുന്നതിന് നിങ്ങൾക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടായിരിക്കും. അതിനുവേണ്ടി ഉപയോഗപ്രദമായ അനേകം വീഡിയോകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഉപയോഗപ്രദമായ വീഡിയോകളുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുക. വീഡിയോകൾ കണ്ടതിന് ശേഷം കൂടുതലായി എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് ആവശ്യമുണ്ടെങ്കിൽ ഓഫീസിലോ നോഡൽ ഓഫീസറോടോ അന്വേഷിക്കുക. താങ്ക് യു.